നമുക്ക് സർപ്രൈസ് തന്നു. ജനലിന്റെ കൂടെ ലൈറ്റ് ഒന്നും കാണുന്നില്ല. നമ്മള് കേറി ചെല്ലുവാട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചാൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നൊരു ദയവായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പൊ ഈ രാത്രി ഞങ്ങൾ രാത്രിയിലാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ എവിടെ പോവായിരിക്കുന്നതായിരിക്കും അല്ലെ എല്ലാവരും ഓർക്കുന്നത്? ഞാൻ ഓർക്കുന്നില്ല. അല്ല, വീഡിയോ കാണുന്നവര് ഓർക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇയാളെന്നാ ഓർക്കുന്നേ? കുറെ ഇരുന്നുണ്ട്. എന്നാ ഈ പറയുന്നേ? എന്നെ ഒന്ന് ഓർക്കുമെന്ന്. അതെ, അമ്മയെ കാണുന്നില്ല. അമ്മീനെ ആക്റ്റീവ് ആക്കണം, അമ്മീനെ കൊണ്ട് വർത്താനം പറയിപ്പിക്കണം എന്നൊക്കെ കൊറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. വർത്താനം കേക്കണേ ക്യാമറ ഓഫ് ആക്കണം. ഞങ്ങളെ പറയട്ടെ, മമ്മി നമ്മളവിടെ പോവാ. അതെ, എവിടെ പോവാ? കനകക്കുന്നിന്. എവിടെയാ അത്? ആരാ കനകക്കുന്നില്? പപ്പയുടെ ചേട്ടന്റെ വീട്ടിൽ. അറിയാമോ നിനക്കതോ? ആ, നിങ്ങള് പോയിട്ടുണ്ടല്ലേ കൊറേ പ്രാവശ്യം. പോയി മൂന്നാമത്തെ പോക്ക അല്ലേ. ആ, അപ്പൊ ഞങ്ങള് ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇതുവരെ അവിടെ പോയിട്ടില്ല. എല്ലാ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്ക് വിളിച്ചില്ലല്ലേ. വിളിക്കാനും പറ്റിയിട്ടില്ല. വിളിച്ചു എപ്പോഴും വഴി ചോദിച്ചൊക്കെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വരാന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അങ്ങോട്ട് പോകാനൊന്നും പറ്റിയില്ല. കാരണം എപ്പോഴും അതുകൊണ്ട് പിണങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ഫോൺ പോലും വിളിക്കുന്നില്ല. കാരണം ചെല്ലാത്തോണ്ടാണ് എനിക്കറിയാം. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് ഞങ്ങൾക്ക് സാഹചര്യം ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് പോകാൻ പറ്റാതിരുന്നത് കേട്ടോ. കാരണം ഇവിടെ വന്ന് കോഴിക്കോട് പോക്ക്, പിന്നെ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പം തിരിച്ചു വന്ന് നമ്മളൊന്ന് സെറ്റായില്ല. കാരണം അവിടെ ചെന്നിട്ട് കാലാവസ്ഥയിലായിട്ട് അങ്ങ് തളർന്ന അവശതയായി പോയായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് പോകാൻ പറ്റാതിരുന്നത്. പിന്നെ ഏതായാലും ആ ഒരു പരാതി തീർക്കുവാണ്. പറയാതെ ചെല്ലുന്നു കേട്ടോ, പറയാതെ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ പിന്നെ അവര് വിളിച്ചിട്ട് കൊറേ നാളായി. വന്നേ പിന്നെ വിളിച്ചിട്ടില്ല. പിണങ്ങിയിരിക്കാന്ന് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ നമ്മള് പിണക്കം മാറ്റാൻ വേണ്ടി അവരോട് പറയാതെ അങ്ങോട്ട് പോവാ. സമയം ഇവിടെ ഉണ്ട് 7 മണി അല്ലേ. വൈകുന്നേരം 7 മണിയായി. ഇരുട്ടായി കേട്ടോ. ഇന്ന് നല്ല മഴയായിരുന്നു. നല്ല മഴയും നല്ല ഇടിയും നല്ല കാറ്റും. അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് വെള്ളം പിടിക്കാൻ പറ്റിയില്ല. ഇടി ആയതുകൊണ്ട് പുറത്തിറങ്ങി വെള്ളം പിടിച്ചൊന്നും നടന്നില്ല. അല്ല, ഞങ്ങള് വെള്ളം പിടിക്കാനുള്ള കുഴിയൊക്കെ കണ്ടില്ലല്ലോ. അതൊന്നും കാണിച്ചില്ല ഞാൻ വീഡിയോയിൽ. കാണിച്ചില്ല കഴിഞ്ഞ ദിവസം. മണ്ണിര കമ്പോസ്റ്റിന്റെ വീഡിയോ കാണിച്ചില്ല. അതിനകത്ത് വെള്ളമാക്കി. അതുപോലെ തന്നെ അപ്പുറത്തേക്ക് മാറി അതിലും വലിയൊരു കുഴി തീർത്തിട്ടുണ്ട്. അങ്ങനെ അതിനകത്ത് സക്സസ് ആയപ്പോ അടുത്ത കുഴി കൂടി ഉണ്ടാക്കി. അതിനകത്ത് നിറച്ച് വെള്ളം പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് വന്ന വെള്ളം പിടിക്കാൻ പറ്റിയില്ല. ഭയങ്കര ഇടി ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. മഴയൊക്കെ തോന്നുന്നു. നമുക്കൊരാഗ്രഹം പോയേക്കാം. അങ്ങനെ ഞങ്ങളിപ്പോ ഇങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിൽ ഓരോ തോന്നലാണ് പോയേക്കാം. അവനോട് നമ്മള് സംസാരിച്ചോണ്ടിരിക്കുമ്പം അവനോട് അവനെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അവൻ ഒച്ച വെക്കാൻ തുടങ്ങും. അതാണ് ആദി. ആദിയേ, ആദി അവനോട് മിണ്ടാൻ തുടങ്ങി. അവൻ മിണ്ടത്തില്ല. നമ്മള് തന്നെ സംസാരിക്കാൻ നിണ്ടു കഴിഞ്ഞാൽ അവൻ ഒച്ച വെക്കും. എന്തായാലും ഞങ്ങളെന്തായാലും പോയി നോക്കട്ടെ. അവിടെ ചെന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറയാം കേട്ടോ. പറഞ്ഞു വന്നു കഴിഞ്ഞ ഒരു കടയ്ക്ക് ഇറങ്ങി. കടയ്ക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങക്ക് സാധനം മേടിച്ചാ. അപ്പൊ അതെ, കുറച്ച് മുട്ടായി വാരി തന്നവര് ഫ്രീ ആയിട്ട്. കുറച്ച് മുട്ടായി ഫ്രീ. അത് പറയാൻ വേണ്ടി അവള് ഫോൺ അന്നേരം ഓണാക്കി ഇരിക്കുന്നു. എനിക്ക് വേണ്ട, ചോക്ലേറ്റ് വേണ്ട. ഇച്ചാൻ ഇവിടെ കുറച്ചു നേരം ഇറങ്ങിപ്പോയിട്ടോ. എന്തിനാ ഇച്ചാൻ ഇറങ്ങിപ്പോയെ? പുലി വരുന്നുണ്ടോ നോക്കാനല്ല, മൂത്രം ഒഴിക്കാൻ ഇറങ്ങി പോയതാ. ചാട്ടി കേറി എന്നിട്ട് മൂത്രം ഒഴിച്ചോന്ന് എനിക്ക് അറിയത്തില്ല. പോയ സ്പീഡിൽ ഓടി കേറുന്ന കണ്ടു. പുലി ഉണ്ടാവുന്നു പേടിച്ചു. രാത്രി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പേടിയാ. പുറത്തിറങ്ങാല്ലേ വഴിയിലൊക്കെ ഇറങ്ങിച്ചേ. ഇവിടെ അല്ലേ, ഇവിടെയാണ് ഇറങ്ങി. മൂത്രം ഒഴിക്കരുത്. ടൗണ് പോലൊന്നും അല്ലല്ലോ. അവിടെ മൊത്തം കാടും
മരങ്ങളും മൊത്തം ഇതല്ലേ, കാപ്പിത്തോട്ടങ്ങളും. എന്തായാലും മൂത്രം ഒഴിച്ചു പകുതി ഒഴിച്ച് അത്യാവശ്യം പിടിച്ചിരിക്കാനായിട്ടുള്ള മാത്രം. ഒഴിക്കുന്നതിന് മുന്നേ ചാടി കേറുന്നുണ്ട്, ഇവിടെ മൊത്തം കാടാ. ഇതിനകത്ത് വല്ല പുലി വല്ലതും ഉണ്ടെങ്കിലേ ചാടി വന്ന ഒരു പിടുത്തം പിടിച്ച നിങ്ങൾ അറിയാലോ ഞാൻ കേറുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്തിരിക്കും. പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ ഇറങ്ങിയേക്കല്ലോ വണ്ടി. ഇതിലെ ചാടി ഇപ്പുറത്തേക്ക് ഇരുന്നിട്ട് വണ്ടി എടുത്തോണ്ട് വിട്ടു പോകണം, എന്നിട്ട് ആ സിറ്റി പോയിട്ട് പോകണം. സിറ്റി പോയിട്ട് പോകണം, ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരാളെ കാണുന്നില്ല. എന്തായാലും നല്ല ഐഡിയ ആണ് പറഞ്ഞു തന്നത്, വളരെ ഉപകാരം. അപ്പൊ നമുക്ക് പോവാല്ലേ, നമ്മള് വീട്ടിലെത്തി. ഇല്ലേ നമുക്ക് സർപ്രൈസ് തന്നോ. ജനലിനോട് കൂടെ ലൈറ്റ് ഒന്നും കാണുന്നില്ല. നമ്മള് കേറി ചെല്ലുവാട്ടോ. ബെല്ലടിക്കുന്നുണ്ട്, നോക്കുന്നു, ഒഴുകി നോക്കി. ഇപ്പൊ വരും ഇറങ്ങി. സർപ്രൈസ്. പപ്പയുടെ ചേട്ടൻ തന്നെയാ കേട്ടോ ഇറങ്ങി വരുന്നത്. പപ്പയുടെ ചേട്ടൻ ഇറങ്ങി വന്നു. നമ്മള് അപ്പൊ ഞങ്ങള് പോയിട്ട് വന്നു. ഞങ്ങള് പോയിട്ട് വന്ന വഴിക്ക് ഇവിടെ ഇറങ്ങിയിട്ട് വൈൻഡ് പിടിക്കണം നോക്കാണ്, പക്ഷെ വൈൻഡ് പിടിക്കാനായിട്ട് പറ്റിയില്ല. കാരണം കുഞ്ഞുമാവ ഭയങ്കര കരച്ചില്ല. അവിടെ ചെന്നൊരു കുറെ സമയം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു 8 മണി കഴിഞ്ഞപ്പോ തൊട്ടാവും കരച്ചിൽ തുടങ്ങിയിട്ട്. ഓ സ്വഭാവല്ലായിരുന്നല്ലോ അവിടെ നിന്ന് പോരുമ്പോ ഭയങ്കര കരച്ചില്ല. അവന് വീട്ടിൽ വന്നു കഴിഞ്ഞാ പിന്നെ ഓക്കെ. വീട്ടിൽ വന്നു കഴിഞ്ഞാ ഒരു പ്രശ്നമില്ല. ഇവിടെ കിടന്ന് കളിക്കുക, ഇവിടെ കിടന്നുണ്ട്, ഇവിടെ കിടന്ന് കളിക്കുക. അപ്പൊ ഞങ്ങള് പോയിട്ട് വന്നു. ചെന്നപ്പോ ഞങ്ങള് സർപ്രൈസ് എന്ന് പറഞ്ഞു തന്നിട്ട് അവിടെ ഞങ്ങക്ക് വീഡിയോ എടുക്കാനായിട്ട് പിന്നെ പറ്റിയില്ല. പിന്നെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ വീഡിയോയുടെ കാര്യം തന്നെ വിട്ടുപോയി. പിന്നെ ആ പോയേക്കുമായിരുന്നു, കുരിശിന്റെ വഴിക്ക് പോയേക്കായിരുന്നു. പിന്നെ പലോച്ചും പപ്പായും അവിടുത്തെ ഏറ്റവും ചേട്ടായി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ഒരാളും കൂടെ വന്നു. രണ്ട് ചേട്ടന്മാരാണ്, 3 പേരാണ് അവിടെ ഉള്ളത്. ഒരാളെ കെട്ടിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ പിന്നെ അവരെല്ലാവരും ഞായറാഴ്ച അടുത്ത ദിവസം ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാണിക്കാൻ കേട്ടോ എല്ലാവരും. രാത്രിയിൽ ആയതുകൊണ്ട് പിന്നെ എടുക്കാറില്ല. ഞങ്ങൾ വേറൊരു വഴി വരെ പോകുന്നുണ്ട്. അപ്പോൾ വന്ന് ഞങ്ങളെല്ലാവരും അവരഞ്ചു പേരുണ്ട്, ഞങ്ങള് 4 പേരുണ്ട്. ഇതല്ലേ, അപ്പൊ അത് അടുത്ത ദിവസം കാണിക്കാം. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് പറയാൻ വേണ്ടിയാണ് ഇപ്പൊ വന്നത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ ബൈ. മമ്മി അവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ഓക്കേ.